ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് നമ്മൾ ചെയ്തൊരു വർക്കാണ്. ആ വർക്ക് ഇതിനകത്തിൽ എങ്ങനെ കണക്ഷൻ വരുന്നു എന്നുള്ളതാണ്. നമ്മൾ 2 ടാങ്കാണ് വെച്ചിരിക്കുന്നത്. അതിൽ ഈ താഴെ ഈ കയറി വരുന്ന ഇത് നേരെ മോട്ടറിൽ നിന്ന് വരുന്ന ഇൻലെറ്റാണ്. അത് കഴിഞ്ഞിട്ട് തൊട്ട് താഴോട്ട് മാറി അതേ ലെവലിൽ തന്നെ അതിൻ്റെ ഔട്ട്ലെറ്റ് വരുന്നുണ്ട്. ഔട്ട് നേരെ പോകുന്നുണ്ട്. പിന്നെ അടുത്ത ടാങ്കിലോട്ട് പോകുന്നത് ഇവിടുന്ന് ഒരു വാൽവ് വെച്ചിട്ടുണ്ട്. വാൽവിൻ്റെ അവിടുത്തെ നേരെ കയറി അടുത്ത ടാങ്കിലോട്ടാണ് അതിൻ്റെ കണക്ഷൻ പോകുന്നത്. ഈ ടാങ്കിൽ എന്തുമാത്രം വെള്ളം വീഴുന്നുണ്ടോ അതേ ലെവലിൽ തന്നെ ആ ടാങ്കും നിറയും. അതാണ്. പിന്നെ ആ ടാങ്കിൻ്റെ വാൽവ് അവിടെ ഉണ്ട്. ഇവിടെ നമ്മൾ ഒരു ഔട്ടിന് വാൽവ് കൊടുത്തിട്ടുണ്ട്. നേരെ അങ്ങോട്ട് പോകുന്നു. ഇത് നേരെ വന്നിട്ട് ഒരു എയർ വെൻ്റാണ് വെച്ചിരിക്കുന്നത്. സാധാരണ രീതിയിൽ നമ്മൾ ഈ എയർ വെൻ്റ് അവിടെ വെക്കുന്നത്, എയർ പൈപ്പിന് വെക്കുന്നത് ഒരു എൽബോയോ ടീയോ എന്തെങ്കിലും വെച്ച് താഴോട്ട് വെക്കോ ഒക്കെ ആയിരിക്കും നമ്മൾ ചെയ്യാറ്. നമ്മളിവിടെ വെച്ചിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എയർ കവറാണ്. ജസ്റ്റ് ഇത് കണ്ടില്ലേ, ഇതിനകത്ത് കാണാൻ പറ്റും ഒരു നെറ്റുണ്ട്. അതുകൊണ്ട് പക്ഷികൾ ഒന്നും കൊണ്ടുവന്ന് കാക്കകൾ ഒന്നും കൊണ്ടുവന്ന് ഇതിനകത്ത് വേസ്റ്റുകൾ ഇടാറില്ല. അതുകൊണ്ട് കുറച്ചുകൂടെ നല്ലതാണ് നമുക്ക്. പിന്നെ നേരെ ഇതിൻ്റെ ഓവർഫ്ലോ പോകുന്നു. അത് നേരെ വെളിയിലോട്ട് പോകും. അത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോയുമായി ഇനിയും കാണാം.